ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ഒരു ബോട്ട് നെക്ക് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു ക്യാൻവാസ് എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അതിന് മൊത്തത്തിൽ 12 ഇഞ്ച് വീതിയുണ്ട്. മടക്കിയിട്ടപ്പോൾ 6 ഇഞ്ച്, ലെങ്ത് 6.5 ഇഞ്ച്. അപ്പം നമുക്കൊരു ബോട്ട് നെക്ക് ചെയ്യാൻ എന്തൊക്കെ അളവുകളാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് ഷോൾഡറിൻ്റെ അളവാണ് വേണ്ടത്. ഇപ്പോൾ ഇവിടെ 14 ഇഞ്ച് ഷോൾഡർ അളവുള്ള ഒരാളുടെ അളവാണ്. ഒരാൾക്ക് എങ്ങനെ ബോട്ട് നെക്കിൻ്റെ അളവ് എടുക്കാമെന്ന് നോക്കാം. 14 ഇഞ്ച്. ഈ 14 ഇഞ്ച് എന്നുള്ളത് അയാളുടെ ഷോൾഡറിൻ്റെ ഫുൾ അളവാണ്. അപ്പോൾ ആ 14 ഇഞ്ചിന് രണ്ടായിട്ട് വായിക്കുമ്പം 7 ഇഞ്ച് കിട്ടും. അതാണ് നമ്മൾ മടക്കി വെച്ചിട്ട് ഷോൾഡർ വെട്ടുന്നത്. അപ്പോൾ ആ 7 ഇഞ്ചിൽ നിന്നും 2.5 ഇഞ്ച് അങ്ങ് കുറയ്ക്കണം. അപ്പം നമുക്ക് 4.5 ഇഞ്ച് കിട്ടും. 7 ഇഞ്ച് 2.5 ഇഞ്ച് കുറച്ചപ്പോൾ 4.5 ഇഞ്ച് കിട്ടും. ഇതാണ് ബോട്ട് നെക്കിൻ്റെ നെക്ക് വിട്ട്. ഇത് 14 ഇഞ്ച് ഷോൾഡറുള്ള ഒരാളിൻ്റെ ആണ്. നെക്ക് ലെങ്ത് എന്ന് പറയുന്നത് 3.5 ഇഞ്ചാണ്. ബോട്ട് നെക്കിന് ലെങ്ത് കുറവ് മതി. നമുക്കപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നെക്ക് വിട്ടെടുക്കാം. നമ്മൾ 4.5 ഇഞ്ചാണെന്ന് പറഞ്ഞു. അതേ അളവ് താഴെയും 4.5 ഇഞ്ച് ആഴപ്പെടുത്തുക. ഇനി നെക്കിൻ്റെ ലെങ്ത് 3.5 ഇഞ്ച്. അത് രണ്ട് സൈഡ്, ഈ സൈഡിലും 3.5 ഇഞ്ച് ആഴപ്പെടുത്തുക. എന്നിട്ട് അത് രണ്ടും കൂടി ചേർത്തൊരു വര വരയ്ക്കുക, ഈ രണ്ട് സൈഡും. എൻ്റെ ഈ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ. ഈ രണ്ട് സൈഡും ഇങ്ങനെ നമ്മൾ വരച്ചു. എന്നിട്ട് ഈ രണ്ട് സൈഡിൻ്റെയും കോർണറിൽ നിന്നും 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇനി നമുക്ക് കർവ് ഷേപ്പ്, ഇതിൻ്റെ കർവ് സ്കെയിൽ എടുത്തിട്ട് ആ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതോടെ ഒരു ലൈൻ വരയ്ക്കുക, ഒരു വര വളച്ച്. അപ്പോൾ അത് ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് കിട്ടും. അത് വെച്ച് വരയ്ക്കാം. നമുക്ക് അല്ലാതെ നമുക്ക് കൈകൊണ്ട് വേണമെങ്കിലും വരച്ചെടുക്കാം. ഇതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതി. എന്നിട്ട് 1/2 ഇഞ്ച് ചുറ്റിനും അടയാളപ്പെടുത്തുക. എന്നിട്ട് അതൊന്ന് വരച്ചെടുക്കുക. എന്നിട്ടിനി നമുക്കിത് കട്ട് ചെയ്യാം. ഇപ്പം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ഇത് ബോട്ട് നെക്കിൻ്റെ ഷേപ്പായി. ഇങ്ങനെയാണ് ബോട്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത സ്റ്റിച്ചുമായി വേറൊരു അടുത്ത വീഡിയോയിൽ. താങ്ക് യു.